ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ പറയാൻ പോണത്. അപ്പം എല്ലാവർക്കും കുറേ ആളുകൾക്ക് അറിയണവർക്കല്ല, ചില ആളുകൾക്കൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പറയും. ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് പലരും ഇത് ഉണ്ടാക്കാണ്ടിരിക്കും. പക്ഷെ വളരെ ഏറ്റവും സിമ്പിളായിട്ട് ചില്ലി ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് ആണ് ഞാനിന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ബാച്ചിലേഴ്സിനും അല്ലെങ്കിൽ ഇതൊന്നും ചില്ലി ചിക്കനൊന്നും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കണവർക്ക് വളരെ എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് ഞാൻ പറയാൻ പോണത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്ന്. ചില്ലി ചിക്കനിൽ പുരട്ടി വെക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ചിക്കൻ ഞാൻ ബോൺലെസ് ആണ് എടുത്തേക്കുന്നത്. ഒരു 1/2 കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവർ ഞാൻ മൈദ ഉപയോഗിച്ചിട്ടില്ല, കോൺഫ്ലവർ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ കോൺഫ്ലവർ ഒരു 6 ടേബിൾ സ്പൂൺ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് പുരട്ടുമ്പോൾ നമുക്ക് നോക്കാം, അത് തികയില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്, അപ്പോൾ നല്ല കളറ് കിട്ടും. പിന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 3 സോസ് എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ, ഗ്രീൻ ചില്ലി, പിന്നെ ഇത് സോയാ സോസ്. അപ്പോൾ അതൊക്കെ കുറേശ്ശെ എടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു പൊടിക്ക് ഇത് മുഴുവൻ ഇടണ്ട, ഞാൻ കുറച്ച് പാത്രത്തിലേക്ക് ഇട്ടുന്നുള്ളൂ. പിന്നെ ഉപ്പ് വേണം. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഈ ചിക്കൻ നന്നായിട്ട് പുരട്ടി നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഞാൻ ശരിക്കും ഓവർനൈറ്റാണ് വെക്കാറ്, എന്നാലാണ് ശരിക്കും നന്നായിട്ട് പിടിക്കുകയുള്ളൂ. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം അത് വറുത്ത് കോരി സവാളയും ഇതൊക്കെ ഇടുക. അപ്പോൾ ഇതിപ്പോൾ പുരട്ടി കഴിഞ്ഞിട്ട് ബാക്കി എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് ഞാൻ അപ്പം പറയാട്ടോ. ഇതിപ്പോൾ സോസൊക്കെ ഞാൻ കണ്ടമാനം സോസൊന്നും ഒഴിക്കില്ല. പിന്നെ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ഞാൻ ചേർക്കാറില്ല. അത് ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ വറക്കുമ്പോൾ അതിങ്ങനെ ആകെ ഒട്ടിപ്പിടിച്ച പോലെ ഇരിക്കും. അപ്പോൾ ഞാനത് ചേർക്കാറില്ല, മൈദ ചേർക്കാറില്ല. ഇത്ര സാധനങ്ങളൊക്കെ ഞാൻ ചേർക്കാറുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് പുരട്ടാം. അപ്പോൾ ചിക്കനിൽ നമുക്ക് ആദ്യം ഒരു മുട്ട പൊട്ടിച്ചിടാം. പിന്നെ നമുക്കിതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക്, 1 ടീസ്പൂണില്ല, നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. ഒരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കോൺഫ്ലവർ ഒരു 6 ടേബിൾ സ്പൂണാണ്. നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇടാം. പിന്നെ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഞാൻ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ ചില്ലി അതുപോലെ 2 ടേബിൾ സ്പൂൺ ഒഴിക്കണം. പിന്നെ ബ്ലാക്ക് സോസ്, സോയാ സോസ് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. അപ്പം ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് പുരട്ടണം. ഉപ്പ് വേണം, ഉപ്പ് ഞാൻ മറന്നുപോയി. അപ്പോൾ ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. പിന്നെ നമ്മുടെ പഞ്ചസാര മുഴുവൻ ചേർക്കണ്ട, കുറച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കോൺഫ്ലവർ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇത് വളരെ എളുപ്പമായിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊന്ന് മാരിനേറ്റ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടുള്ളൂ. പക്ഷെ മാരിനേറ്റ് ചെയ്തെടുക്കാൻ തന്നെ കുറച്ച് സാധനങ്ങളും മതി ഇതിൽ. നമുക്ക് കുറച്ച് സാധനങ്ങൾ മതി. നമുക്ക് കുറച്ചും കൂടി ഇതിപ്പോൾ ഇത്തിരി ലൂസ് ആയിട്ട് ഇരിക്കണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇത്തിരിയും കൂടി കളറ് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ചേർക്കാം.
ഞാനൊരു 1.5 ടേബിൾ സ്പൂണും കൂടി കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. ഇത്തിരി വെള്ളം പോലെ ഇരുന്നാറിനെ, വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ഇതിൽ ഞാൻ ചേർക്കണില്ല. മുട്ടയും പിന്നെ സോസുകളും അത്രേ ഉള്ളൂ അതിൻ്റെ വെള്ളം. ആ വെള്ളത്തിലാണ് ഇത് മുഴുവൻ ഞാൻ മിക്സ് ചെയ്തേക്കുന്നത്. ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം, എന്നാലാണ് ഇത് എല്ലായിടത്തും ശരിക്കും പിടിക്കുള്ളൂ. കളറ് ചേർക്കാം, ഞാനിപ്പോൾ ഇതിൽ ചേർത്തിട്ടില്ല. കാശ്മീരി ചില്ലിയാണ് ചേർത്തേക്കണത്. ഇത് വറക്കുമ്പോൾ അതിന് കളറ് വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓവർനൈറ്റ് പുരട്ടി വയ്ക്കാം. ചില്ലി ചിക്കൻ ഞാനൊരു ഓവർനൈറ്റ് വെച്ചതാണിത്. ഇപ്പം നന്നായിട്ട് ചിക്കൻ്റെ എല്ലാം പിടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് ഈ ചിക്കൻ വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചില്ലി ചിക്കൻ ആക്കാൻ വേണ്ടിയിട്ട് വേണ്ട സാധനങ്ങൾ: സവാള, ഒരു വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ വലിയ ക്യൂബ്സായിട്ട് ഞാൻ അരിഞ്ഞത് ഒരു വലിയ സവാള. പിന്നെ ക്യാപ്സിക്കം, ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം, അതും ഇങ്ങനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഒരു 4 പച്ചമുളക് ഞാനിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഒരു 4 കഷ്ണം വെളുത്തുള്ളി വട്ടത്തിൽ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമുക്കിത് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് വഴറ്റാനൊക്കെ ആയിട്ട് വേണ്ട സാധനങ്ങൾ. പിന്നെ ഇത് വഴറ്റി കഴിയുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സോസുകൾ 3 സോസും ഒഴിക്കണം. ടൊമാറ്റോ, ചില്ലി, സോയ, ഇത് 3 സോസ് ഒഴിക്കണം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം എന്തോരമാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ നമുക്ക് അത് ഡ്രൈ ആയിട്ട് എടുക്കുമ്പോൾ ഇത്ര സാധനങ്ങൾ മതി. നമുക്കിനി ഗ്രേവി ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചേക്കണത്. അത്യാവശ്യം ചിക്കൻ മുങ്ങാവുന്ന രീതിയിൽ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഞാൻ ചിക്കൻ പീസസൊക്കെ പകുതി ചിക്കൻ പീസസ് എടുത്ത് ഈ ഓയിലിലേക്ക് ഒഴിച്ച് ഫ്രൈ ചെയ്യാൻ വെച്ചേക്കണത്. അപ്പം ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇത് വെച്ചേക്കണത്. മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് വേണം, അല്ലെങ്കിൽ ഇത് പുറമൊക്കെ പെട്ടെന്ന് മൊരിയും, വേവില്ല. അപ്പം ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇത് വെച്ചേക്കണത്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയിട്ട്, അപ്പോൾ ഇത് 2 സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ തീ ഒന്ന് കുറച്ചിട്ടിട്ട് നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ ചിക്കൻ മുഴുവനും വറുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിലത്തെ ഓയിലൊക്കെ മാറ്റി ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് തീ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിലൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിലേക്ക് വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത് പതുക്കെ വഴറ്റാം. ചൈനീസ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ വെളുത്തുള്ളി ആണ് ഫസ്റ്റ് ഇടാറ്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. വെളുത്തുള്ളി വഴറ്റിയിട്ട് വെളുത്തുള്ളിയുടെ നല്ല മണം വന്നിട്ടുണ്ട്. വല്ലാണ്ട് മൊരിയൊന്നും വേണ്ട, അതൊക്കെ ഒന്ന് നല്ല മണം വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതൊന്നും എല്ലാം നന്നായിട്ട് മൊരിയണ്ട. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത്തിരി വലിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് അത് അടർത്തി എടുക്കണം. ഞാൻ അങ്ങനെയാണ് ചെയ്തേക്കണത്. അപ്പോൾ എല്ലാം ഇങ്ങനെ കിടക്കും. അല്ലെങ്കിൽ നമ്മളത് മുഴുവൻ വിട്ട് വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പതുക്കെ ഇളക്കിയെടുത്താൽ മതി. ഇത് വേവൊന്നും അധികം വേവണ്ട. നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അങ്ങനെ കടിക്കൂലേ, സവാളയൊക്കെ കടിക്കൂലേ, അതുപോലെ. നമുക്കതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പതുക്കായാൽ മതി. പതുക്കെ അതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറണ വരെ ഒന്ന് ഇളക്കാം. അപ്പം ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കണത് ഡ്രൈ ആയിട്ടാണ് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്. ഇതിൽ ഗ്രേവി, അപ്പം ഞാൻ വേറൊന്നും ഇതിൽ ചേർക്കില്ല. ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ കുറച്ച് എല്ലിൻ്റെ പീസ്, പിന്നെ കുറച്ച് അങ്ങനെ എല്ലുള്ള പീസ് അങ്ങനെ കുറച്ച് എടുത്തിട്ട് ഞാൻ അതിൻ്റെ സ്റ്റോക്ക് എടുക്കും. കുറച്ച് കുരുമുളകും ഒരു സവാളയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം
ചില്ലി ചിക്കൻ എന്തോരം ഗ്രേവി വേണോ അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ചിക്കനൊക്കെ കുറച്ച് ചിക്കൻ ഇട്ടിട്ട് ഞാൻ അതിൻ്റെ സ്റ്റോക്ക് എടുക്കും. എന്നിട്ട് ചിക്കൻ മാറ്റുകൊണ്ട് ആ സ്റ്റോക്ക് അരിച്ചെടുത്തിട്ട് ചിക്കൻ ലാസ്റ്റ് ചില്ലി ചിക്കൻ ഇതുപോലെ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയത് ആദ്യം ഒഴിക്കും. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ കോൺഫ്ലവർ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ സ്റ്റോക്ക് ഒഴിക്കും. സ്റ്റോക്ക് ഒഴിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ചിക്കൻ വറുത്ത ചിക്കൻ പെറുക്കി ഇടുള്ളൂ. അപ്പോൾ നല്ല ഒരു കോൺഫ്ലവർ ഒഴിച്ച് സ്റ്റോക്കും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ എന്ന് പറഞ്ഞത് നമുക്ക് എന്തോരം കോൺഫ്ലവർ വേണം, എന്തോരം തിക്നെസ് വേണം, എന്തോരം ലൂസ് വേണം അതനുസരിച്ചിട്ട് നമ്മൾ കോൺഫ്ലവറിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തോരം തിക്നെസ് വേണം, തിക്കായിട്ടുള്ള ഗ്രേവി വേണോ അതാ നല്ല ലൂസായിട്ടുള്ള ഗ്രേവി വേണം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ലൂസ് കൂട്ടണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചില്ലി ചിക്കൻ ഒരിക്കലും നമുക്ക് ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന ചില്ലി ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇത് ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചാൽ മാത്രമാണ് നമുക്ക് ശരിക്കും ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന ചില്ലി ചിക്കൻ്റെ സെയിം ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഞാൻ ഈ പറയണ പോലെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് പലർക്കും ഇത് അറിയണതായിരിക്കും, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയണേ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരുവിധം ഒക്കെ ആയിട്ടുണ്ട്. ഇത്രയും ഇതായാൽ മതി. ഞാനിപ്പോൾ തീ കുറച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സോസുകൾ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസാണ്, ഗ്രീൻ ചില്ലി സോസാണ് ഒഴിക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ ബ്ലാക്ക് സോസ് സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഈ സോസ് ഒന്ന് നന്നായിട്ട് വഴറ്റണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുത്ത് നിൽക്കും. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഞാൻ വൈറ്റ് പെപ്പറല്ല ഇടണത്, ഞാൻ കറുത്ത കുരുമുളക് തന്നെയാണ് ഇടുന്നത്. കുറച്ചിട്ടാൽ മതി, നമ്മുടെ എരിവനുസരിച്ചിട്ടാ കുരുമുളക്. അധികം ഇട്ടിട്ടില്ല, കുറച്ചിട്ടിട്ടുള്ളൂ. 1/2 ടീസ്പൂണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ കളറൊന്നുമില്ല, ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ചേർക്കാം, അപ്പം നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. ഞാനിപ്പോൾ കളറൊന്നും ചേർത്തിട്ടില്ല. സോസൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, സോസൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചിക്കൻ ഇടാം. നമുക്ക് ഗ്രേവി ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഈ ചിക്കൻ ഇടണതിന് മുന്നേ വേണം നമ്മൾ കോൺഫ്ലവർ കലക്കി വെച്ചതും ചിക്കൻ്റെ സ്റ്റോക്കും ഒഴിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ ചിക്കൻ വറുത്ത ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇടാവൂ. അപ്പോൾ ഇതൊന്ന് ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് സിമ്മിൽ ഇങ്ങനെ കിടക്കട്ടെ കേട്ടോ. കുറച്ച് നേരം ഒന്നിങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. ഞാൻ സിമ്മിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിത് ലാസ്റ്റായിട്ട് കുറച്ച് ഒരു പഞ്ചസാര തൂക്കി കൊടുക്കാം. കുറച്ച് ഒരു 1/2 ടീസ്പൂൺ പോലും ഇല്ല കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് എന്നൊക്കെ പറയാം, ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. എന്നിട്ട് പതുക്കെ നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിട്ടിട്ട് കുറേ നേരം തീയിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിരുന്ന് ചൂടത്ത് കിടന്ന് ഉരുക്കിക്കോളും. അപ്പം നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് അറിയാത്തവർ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടാക്കാൻ അറിയാത്തവർ വളരെ എളുപ്പമാണ്. ഞാനിവിടെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വാങ്ങിക്കാറില്ല. ഞാൻ ചിക്കൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ചിക്കൻ ദശയുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കും. എന്നിട്ട് 2 ദിവസം കഴിയുമ്പോൾ ഞാൻ അത് ചില്ലി ചിക്കൻ ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങൾക്കത് ധാരാളമാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ചില പീസുകളൊക്കെ കുറച്ച് വലുതായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഞാനിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്.
അപ്പോൾ ഇതാണ് ചില്ലി ചിക്കൻ. വളരെ ഈസി ആയിട്ട് ഒരു ചില്ലി ചിക്കൻ ഉണ്ടാക്കണം. ഡ്രൈ ചില്ലി ചിക്കനാണിത്, ഗ്രേവി ആയിട്ടുള്ള ചില്ലി ചിക്കൻ അല്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. താങ്ക് യു.